ഇത് മൾട്ടിവുഡിൻ്റെ ഒരു 4 mm തിക്നെസ് ഉള്ള ഷീറ്റാണ്. ഏകദേശം 300 രൂപയായി ഇത്രയും വാങ്ങുവാൻ. ഇത് ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ എയർ ഹോളിന് വയ്ക്കുവാനുള്ള മോസ്കിറ്റോ നെറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. കൃത്യം 1 inch വീതിയിൽ ഇതുപോലെ പീസുകളാക്കി എടുക്കുന്നു. നമ്മുടെ വീടിന് മൊത്തം 8 എയർ ഹോളുകളാണ് ഉള്ളത്. അപ്പം ഒരു എയർ ഹോളിന് 4 pieces എന്ന രീതിയിൽ 32 pieces അതുപോലെ റെഡിയാക്കി എടുക്കും. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത്. തൊട്ടപ്പുറം ഇരിക്കുന്നത് പുറത്തുനിന്ന് മേടിച്ചാണ്. 210 രൂപയാണ് അതിൻ്റെ വില ഒരെണ്ണത്തിന്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. എളുപ്പത്തിനായി പേപ്പർ ടേപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ വീതിയിൽ വരുന്ന പീസുകൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഒരെണ്ണത്തിന് 3 pieces ആവശ്യം. അത് 3 എണ്ണം ഇതുപോലെ ഒട്ടിച്ചിട്ട് നമ്മൾ ആ നീളത്തിൽ വരുന്ന പീസ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം, കറക്റ്റ് അലൈൻമെൻറ്റിൽ വെച്ചിട്ട് വേണം നമ്മൾ അത് കറക്റ്റ് ഫ്ലക്സ് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് ക്ലിയർ ചെയ്യുന്നത്. ആ അലൈൻമെൻറ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ എയർ ഹോളിന് 2.5 അടി നീളമാണുള്ളത്. അപ്പം 3 അടി നീളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് സെൻറ്ററിൽ ഒരു പീസ് കൊടുത്തേക്കാം. എന്നിട്ട് അതിൻ്റെ ഓരോ ജോയിൻറ്റിലും ഫ്ലക്സ് ക്യൂക്ക് നന്നായി ഒഴിച്ച് ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം ഇത് ഫൈബർ നെറ്റാണ്. ഇത് 1 square feet 16 രൂപയാണ്. ഞാൻ 10 square feet വാങ്ങിയത് ഈ 8 എണ്ണത്തിനും കൂടി 160 രൂപ. അപ്പം 160 ഉം 300 ഉം ഈ മൾട്ടിവുഡിനും ആണ് നമുക്ക് ആകെപ്പാടെ ചിലവായിട്ടുള്ളത്. പിന്നെ 100 രൂപയുടെ ഫ്ലക്സ് ക്യൂക്കും വാങ്ങിയിട്ടുണ്ട്. മൊത്തം ചിലവ് 500 രൂപ താഴെ. നമ്മൾ പുറത്തുനിന്ന് ഈ 8 pieces മേടിക്കണമെങ്കിൽ ഏകദേശം 1600 രൂപ 1700 രൂപ ആയതിനെ. പിന്നെ അതിൻ്റെ നമ്മൾ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഒരാളെ വിളിക്കുമ്പോൾ അതിൻ്റെ ചാർജും കൂടെ കൂടി 2500 രൂപ എങ്ങനെ പോയാലും ആകും. നമ്മൾ ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഇത് സ്വന്തമായിട്ടുണ്ടാക്കി, കുറച്ച് ക്വാളിറ്റി ഉള്ള ഒരു സാധനം ഉണ്ടാക്കി. നല്ല ഡെൻസിറ്റി ഉള്ള മൾട്ടിവുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ സെക്കൻഡ് ലെയർ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം ജോയിൻറ്റുകൾ ഒരേ ലെവലിൽ വരാതെ ആണ് നമ്മളിത് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം ഇത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യത നമുക്ക് ഒഴിവാക്കാം. ഇനി അതിൻ്റെ ബാക്ക് സൈഡിലുള്ള ടേപ്പ് എല്ലാം നമുക്ക് ഇതുപോലെ റിമൂവ് ചെയ്ത് കളയാം. എന്നിട്ട് അതിൻ്റെ എഡ്ജുകളെല്ലാം ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് ഭംഗിയാക്കാം. നമ്മളുണ്ടാക്കിയ മോസ്കിറ്റോ നെറ്റ് റെഡിയായിരിക്കുകയാണ് എയർ ഹോളിൽ വയ്ക്കാൻ. 8 എണ്ണം ടോട്ടലി, ഇപ്പം 4 എണ്ണം ഉണ്ടാക്കി, ഇനി 4 എണ്ണം കൂടെ ഉണ്ടാക്കണം. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് അല്ല ഒട്ടിക്കാൻ പോകുന്നത്, പകരം സ്ക്രൂ ചെയ്യാനാണ് പോകുന്നത്. ഇതുപോലെ 8 എണ്ണം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഒരു സൈഡിൽ ഹോളിട്ടു, മറ്റേ വശത്തും. ടോപ്പിൽ ഹോൾ ഇടേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് അതിൻ്റെ ബോട്ടത്തിൽ ഒരു സെൻട്രൽ നോക്കി ഒരു ഹോളും കൂടെ നമ്മൾ ഇടുന്നുണ്ട്. നമുക്കാവശ്യമായ 8 എയർ ഹോൾ ക്ലോസറുകൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ എയർ ഹോൾ ക്ലോസർ വെച്ചിട്ട് ആ തുളയ്ക്കേണ്ട 3 ഭാഗങ്ങൾ മാർക്ക് ചെയ്തിട്ട് 6 mm കോൺക്രീറ്റ് ബിറ്റ് ഇട്ടിട്ടാണ് ഭിത്തി തുളയ്ക്കുന്നത്. അതിനുശേഷം ഗ്രിപ്പ് ഇട്ട്
അത് സ്ക്രൂ ചെയ്ത് സ്ക്രൂ ഇടുമ്പോൾ ഒരു മെറ്റൽ വാഷറും കൂടെ ഇട്ടിട്ടാണ് ഇത് റിമൂവായി പോകാതിരിക്കാൻ വേണ്ടി, വെയിലൊക്കെ അടിച്ച് കുറേ നാൾ കഴിയുമ്പോൾ തനിയെ ഊരി പോകാതിരിക്കാൻ വേണ്ടി ഒരു വാഷറും കൂടെ ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. നല്ല ടൈറ്റായിട്ട് ഫിക്സ് ആവുന്നുണ്ട്, നല്ല ഭംഗിയുമുണ്ട്. അതുപോലെ എട്ടെണ്ണവും നമുക്ക് ചെയ്തെടുക്കണം. വീടിൻ്റെ ബാക്ക് വശത്തെ സൺഷെയ്ഡിലൊക്കെ കയറി ഇങ്ങനെ നിൽക്കുവാൻ ഇച്ചിരി പേടിയുണ്ടായിരുന്നു, പക്ഷേ വളരെ ശ്രദ്ധിച്ചാണ് ചെയ്തത്. അങ്ങനെ അവസാനത്തെ എയർ ഹോളും നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.